ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കിഡിലൻ റെമഡിയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെമഡിയാണ്. ഇപ്പോൾ അധിക പേർക്കും ജലദോഷവും പനിയും തൊണ്ടവേദനയും ഒക്കെ ആണല്ലേ. എനിക്കിപ്പോൾ 2 ദിവസമായി നല്ല തൊണ്ടവേദനയും നല്ല ജലദോഷവും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ 2 ദിവസവും കുടിച്ചിട്ടുള്ളത് ഈ ഒരു ചായയാണ് കേട്ടോ. ചായ എന്നോ അല്ലെങ്കിൽ ചുക്ക് കാപ്പി എന്നൊക്കെ ഇതിന് പറയാം. 2 ദിവസമായിട്ട് തൊണ്ടവേദന കാരണം തീരെ സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ചപ്പോൾ എനിക്ക് നല്ല ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ റെമഡി നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നല്ല മുഴുവനായിട്ടുള്ള മല്ലിയാണ്. മുഴുവനായിട്ടുള്ള മല്ലി തന്നെ എടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് 1 മുതൽ 1.5 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 4 ഗ്ലാസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 3 ടീസ്പൂണൊക്കെ മല്ലി ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു 2 ടീസ്പൂണ് കുരുമുളക് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 10-12 തുളസി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിക്കൂർക്കൽ, പനിക്കൂർക്ക എന്നൊക്കെ പറയുന്ന അതില്ലേ, അതിൻ്റെ ഒരു ലീഫാണ് കേട്ടോ. പിന്നെ ഒരു ആണി ശർക്കര, ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒരു 5 മിനിറ്റ് വരെ ഇതൊന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്കിനി ഒന്ന് മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം. പിന്നെ 2 ഗ്രാമ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ചതയ്ക്കുമ്പോൾ ഈ ഇഞ്ചിയുടെ എല്ലാ സത്തും നമുക്കിതിലേക്ക് ഇറങ്ങി കിട്ടും. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ചെറിയുള്ളി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയുള്ളി ചേർക്കുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചുക്ക് കാപ്പിയുടെ റെസിപ്പിയാണ്. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ നമ്മുടെ വീട്ടിലാണ് ഹോം റെമഡീസൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യാറ്. ഇപ്പോൾ അധിക പേരും പാരസെറ്റമോൾ അല്ലെങ്കിൽ പാരസെറ്റമോളിൻ്റെ സിറപ്പൊക്കെ വാങ്ങി കഴിക്കും. അതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ഇതുപോലത്തെ ചുക്ക് കാപ്പി. അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ് പനിക്കൂർക്കയുടെ ഇല. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് കുറച്ച് തേനും ചേർത്ത് കഴിക്കും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ട ആൾക്കാർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ ഒരു ചൂടോട് കൂടി നമുക്കിത് കുടിക്കാവുന്നതാണ് കേട്ടോ. തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ജലദോഷം, കഫക്കെട്ട്, പിന്നെ പനിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു റെമഡിയാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. വീട്ടിലുള്ള ഈ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇനി ഞാൻ ഇതുപോലൊരു കപ്പ് എടുത്തിട്ട് അതിലേക്കിത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് വേണം എടുക്കാൻ. ഇതിലുള്ള ബാക്കിയുള്ള സാധനങ്ങളുണ്ടല്ലോ, കുരുമുളകായാലും ഈ തുളസി ഇലയും കഞ്ഞിക്കുറുക്കലൊക്കെ നമുക്ക് പിറ്റേന്ന് കൂടി നമുക്കിത് യൂസ് ചെയ്യാം. 2 ദിവസത്തേക്കായിട്ട് നമുക്കിതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു ആണി ശർക്കര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് നമുക്ക് പിറ്റേന്ന് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും തന്നെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റിസൾട്ട് തരുന്ന ഒരു സംഭവം തന്നെയാണ്. പനിയും ജലദോഷവും കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു റെമഡി യൂസ് ചെയ്യാം. പിന്നെ ഇതെന്ന് പറയുന്നത് പ്രായമായവർക്കും കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്.